मेरे प्यारी इंटरनेट वासियों, हमारा यूट्यूब चैनल में स्वागत हुआ है. ഹിന്ദി തന്നെ. അപ്പോൾ ഇന്ന് നമ്മുടെ മെയിൻ ക്യാമറാമാൻ ഇല്ല, ഷമലൊന്നുമില്ല. പകരം നമ്മുടെ സ്റ്റാറ്റസ് ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക്, വാട്സപ്പ് സ്റ്റാറ്റസുകളിൽ നിറഞ്ഞിരിക്കുന്ന പാക്കറിനാണ് ഇന്നിവിടെ നമുക്ക് ക്യാമറ എടുക്കാൻ വന്നിരിക്കുന്നത്. നമുക്ക് ഇത് കട്ടിങ്ങുകളുണ്ട്, അതിലോട്ട് പോകാം. അപ്പോൾ നമ്മൾ ഈ ബോക്സ് റെഡിയാക്കിയിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മൾ അതിൻ്റെ വർക്കിൻ്റെ പുറകിലോട്ടുള്ള ബോക്സാണ്. അപ്പോൾ ഇതിൽ നെയിൽ ചെയ്തതിൻ്റെ അത് പഞ്ച് ചെയ്ത കുറച്ച് ഹോൾസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് നമ്മൾ അടക്കുന്നത് എങ്ങനെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വുഡിൻ്റെ തന്നെ ഈ പൊടി വെച്ചിട്ട് അത് ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ഗ്ലൂ ഉണ്ട്, അത് വെച്ചാണ് ഇത് അടക്കുന്നത്. ഇത് പെട്ടെന്നുള്ളൊരു പരിപാടിയാണ്. ഇങ്ങനെ വെച്ച് ഈ ഹോൾസ് എല്ലാം അടക്കുകയാണ് നമ്മൾ. പിന്നെ ഇത് എന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കുട്ടികൾക്കൊന്നും ഈ സാധനം ഉപയോഗിക്കാണ്ടിരിക്കുന്നത് ഏറ്റവും നല്ലൊരു കാര്യമാണ്. കാരണം പണ്ട് ഞാൻ ഈ പശയുടെ പുറത്തൊന്നും കയറി അറിയാണ്ടിരുന്നതായിരുന്നു. അതിൻ്റെ അനുഭവം കൊണ്ട് ഞാൻ പറയുകയാണ്. കൂട്ടിലെ തൊലിയെല്ലാം പോയായിരുന്നു. വന്ദനത്തിൽ മോഹൻലാലിന് പറ്റിയതൊന്നും ഒരു പറ്റല്ല എന്നുള്ളതാണ് നമ്മളിവിടെ പറയുന്നത്. കാരണം അന്ന് ഞാൻ അതേപോലെ അനുഭവിച്ചായിരുന്നു. അപ്പോൾ ഇതൊന്നും നമ്മൾ ആർക്കും പറഞ്ഞു കൊടുക്കാത്ത കാര്യങ്ങളാണ് കേട്ടോ. പിന്നെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആയതുകൊണ്ട് മാത്രം നിങ്ങൾക്ക് ഇതൊന്നും പറഞ്ഞു തരുന്നതായിരുന്നു. ഇത് നമ്മുടെ ട്രേഡ് സീക്രട്ടുകളായിരുന്നു. എൻ്റെ പേരെന്ന് പറഞ്ഞാണ് അതിലോട്ടോ. അത് എൻ്റെ പേര് സത്യൻ എന്നാ. വിഷയക്കാരനാണ് കേട്ടോ ഇവിടുത്തെ. നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നം മുണ്ടാറ വന്നിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ഈ പുള്ളിയോട് പറഞ്ഞാൽ മതി, ഡെയിലിക്കാം. അന്ന് നമ്പർ ഒന്ന് അടി കൊടുത്തേക്കട്ടെ. നീ ആവശ്യം ഇവിടെ ആരെങ്കിലും മുണ്ടാറ വന്നു കഴിഞ്ഞാൽ ഈ പുള്ളിനെ വിളിച്ചാൽ മതി കേട്ടോ, എന്തെങ്കിലും വിഷയമുണ്ട്. ഗേസ് പുള്ളിയുടെ പേര് സത്യം എന്നാണെങ്കിലും തന്നെ പുള്ളി ഇതുവരെ ഒരു സത്യം പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല കേട്ടോ. പിന്നെ പുള്ളി സ്വന്തമായിട്ടൊക്കെ ആപ്പൊക്കെ ഉള്ള ആളാണ് കേട്ടോ. പുള്ളി ആപ്പ് വെച്ചാൽ പുള്ളിയുടെ തൂമ്പയുടെ കൈ ഉറപ്പിച്ച് വെച്ചേക്കുന്നത്.
ആശാന്മാരെ നമ്മുടെ പണി ഏറെക്കുറെ തീരാറായി. ഇതിൻ്റെ ഫോർക്കിലോട്ട് വീല് പിടിപ്പിക്കുന്ന പരിപാടിയും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഹാൻഡിൽ പിടിപ്പിക്കണം. ഹാൻഡിലൊക്കെ കുത്തിയിരുന്ന് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫോർക്കിലോട്ട് കുന്ത്രാണ്ടം എടുത്തിടാം. പണം അത് കഴിഞ്ഞ് ഇച്ചിരി പശ ഇതിവിടെ അങ്ങ് ഒഴിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ ഇത് കിടന്ന് ഇളകും. പിന്നെ പശ ഒഴിക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, അധികം ആകരുത്. അധികമായ ഞാൻ ആദ്യം പറഞ്ഞ പോലെ 8ൻ്റെ പണിയാകും തരുള്ളൂ. അത് കഴിഞ്ഞ് വീലെടുത്ത് ഇട്ടിട്ട് ആക്സിലങ്ങ് കയറ്റി അത് വെക്കണം. ഓക്കെ, ഇനി നമുക്ക് ഇവിടെ ഒരു ഹോൾ ഇടണം. ഹോൾ ഇട്ടിട്ട് വേണം ഇത് കയറ്റി വെക്കാൻ. ഓക്കെ ഗൈസ്, ഏറെക്കുറെ പരിപാടിയൊക്കെ തീർന്നു. തിരിച്ച് വെച്ചിട്ട് അവിടെയും കുറച്ച് പശ ഒഴിച്ച് കൊടുക്കുക. കുറേശ്ശെ ആകാവുള്ളൂ. ആദ്യം പറഞ്ഞ പോലെ തന്നെ വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്, കാരണം ഇവൻ ആൾ ചില്ലറക്കാരനല്ല എന്നുള്ളതാണ് അനുഭവം പഠിപ്പിക്കുന്നത്. കേസ് നമ്മളൊരു പെഡൽ സെറ്റ് ചെയ്യാനുള്ള ഒരു ശ്രമത്തിലാണ്. നമ്മൾ കല്ലമ്മുളയുടെ കഷ്ണത്തിലാണ് ഇത് ചെയ്യുന്നത് കേട്ടോ. അതുകൊണ്ട് സൂക്ഷിച്ച് ചെയ്തില്ലെങ്കിൽ കൈ മുറിയും. ഇത് രണ്ടും ഒരേ സൈസിലാക്കി എടുക്കാനുള്ള ഒരു ശ്രമമാണ്. അപ്പം ആശാന്മാരെ നമുക്ക് ഇതിന് ഒരു ചെറിയ പെഡലും കൂടി സെറ്റ് ചെയ്ത് കൊടുക്കാം. അതോടുകൂടി ഇതിൻ്റെ പരിപാടി ഏറെക്കുറെ തീർന്നു എന്ന് തന്നെ പറയാം. പെഡൽ ചെയ്യാം. പെഡൽ ഞാൻ ചെറിയൊരു പീസ് എടുത്തിട്ടുണ്ട്. ആശാന ഇതെന്നെ ഉണ്ടാക്കുന്നത് കാണിക്കാൻ തന്നെയെന്ന് പറഞ്ഞു. ഇതൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ വളരെ പാടുപെടും, ഒരുപാട് സമയമെടുക്കും. അതൊക്കെ കാരണമാണ് ഞാനിതൊന്നും അധികം വീഡിയോയിലോട്ട് കൊണ്ടുവരാഞ്ഞത്. നമുക്കിത് പിടിപ്പിക്കുന്നത് നോക്കാം. ഇച്ചിരി പശ. ഓക്കെ ഗൈസ്, ഫൈനൽ സ്റ്റേജ് ഓഫ് ദി ഫൈനൽ. ഗൈസ്, ദ ഫൈനൽ സ്റ്റേജാണ്. ഈ പെടലും കൂടി അങ്ങ് പിടിപ്പിച്ച് കഴിഞ്ഞാൽ സംഗതിയുടെ 100% പണി തീർന്നു എന്നുള്ളതാണ്. ഓക്കെ, ഗൈസ്, ഈ വണ്ടി 3x3 ആണ്. നമുക്ക് ഇതിൻ്റെ ഓഫ് റോഡ് ക്യാപ്പബിലിറ്റി ഒന്ന് ചെക്ക് ചെയ്യാം. ഇവിടെ നമ്മൾ നേരെ കണ്ടത്തിലേക്ക് ഇറക്കി വിടുകയാണ്. ഓ, ഇമോഷണൽ ഡാമേജ് കൊള്ളാം ഗൈസ്. വളരെയധികം പെർഫോമൻസ് ആണ് ഇവർ ഓഫ് റോഡിൽ കാഴ്ചവെക്കുന്നത്. നമുക്കൊന്നും കൂടി ചെക്ക് ചെയ്യാം. ഓ, വള്ളിയിൽ ചുറ്റി പടഞ്ഞ് വീണു ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മുടെ വർക്ക് ഫിനിഷായി. ഇപ്പോൾ ഇതിൻ്റെ ഒരു പ്രയോജനം എന്നാന്ന് പറഞ്ഞാൽ നമുക്ക് ഇതുണ്ട്, കുട്ടികൾക്കൊക്കെ ഒരു ടോയ് ഒക്കെ ആയിട്ട് കൊടുക്കുക, അത്രയേ ഉള്ളൂ. അവർക്ക് കാണാനൊരു കൗതുകമായിരിക്കും. പിന്നെ ഇവിടെ ഒരു ഇൻഡോർ പ്ലാന്റ്സ് ഒക്കെ വെച്ചിട്ട് നമുക്ക് ഷെൽഫിലൊക്കെ വെക്കാം. അത്രയൊക്കെയുള്ള ഒരു സിമ്പിൾ വർക്കാണെന്ന് ഞാൻ ആദ്യം തന്നെ പറഞ്ഞായിരുന്നു. ഇതിൻ്റെ യൂസൊക്കെ ഇത്രയേ ഉള്ളൂ. പിന്നെ പിള്ളേരെല്ലാം നമുക്കിട്ട് തീരാനൊക്കെയായിരുന്നു. ഇവിടെ ട്രോളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. വായുടെ വ്ളോഗ് തമിഴ് സിനിമ പോലെയൊന്നും വർഷത്തിലൊരിക്കലൊക്കെ വരുള്ളൂ എന്നൊക്കെ പറഞ്ഞ് അനക്കായിരുന്നു. അത് ഒരെണ്ണം ചെയ്തേക്കാമെന്ന് വെച്ചാൽ. പിന്നെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്യാൻ ആരോടും പറയുന്നില്ല. കാരണം കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയിൽ ഞാൻ സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞപ്പം ഒരുത്തം വിളിച്ചിട്ട് എന്നോട് ചോദിക്കും, ഈ സബ്സ്ക്രൈബ് എന്ന് പറഞ്ഞാൽ എന്നാന്ന്. പിന്നെ അവനതൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കാൻ പറ്റ പാടെ എനിക്കേ അറിയാവുള്ളൂ. അതുകൊണ്ട് അതൊന്നും ഞാൻ ആരോടും പറയുന്നില്ല. പക്ഷേ എല്ലാവരും കമൻറ്റ് ചെയ്തേക്കണം. എന്നാലേ നമുക്ക് എന്തെങ്കിലും ഒരു മിസ്റ്റേക്കൊക്കെ ഉണ്ടെങ്കിൽ അത് തിരുത്തി നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. എന്തെങ്കിലും കണ്ടൻറ്റൊക്കെ ഇഷ്ടം പോലെയുണ്ട് നമ്മുടെ കയ്യിൽ, നമ്മളങ്ങ് വരും. എല്ലാവരും സപ്പോർട്ട് ചെയ്തേക്കണം. ക്യാമറമാൻ പാക്കറിനോടൊപ്പം സൈനിങ് ഓഫ്. ബൈ.